ಸ್ಥಳೀಯಾಡಳಿತ ಚುನಾವಣೆಗೆ ಸಂಬಂಧಿಸಿ ಎಡರಂಗ ಅಭ್ಯರ್ಥಿಗಳ ಹಾಗೂ ರಾಜಕೀಯ ನೇತಾರರ ಸಮಾವೇಶ ತುಮಿನಾಡಿನಲ್ಲಿ ನಡೆಯಿತು. ಕಳೆದ 5 ವರ್ಷದ ಕಾಲಾವಧಿಯಲ್ಲಿ ಸ್ಥಳೀಯಾಡಳಿತವನ್ನು ನಡೆಸಿದ ಯುಡಿಎಫ್ ವೈಫಲ್ಯವನ್ನ ಮತದಾರರಿಗೆ ಮನದಟ್ಟು ಮಾಡುವ ಉದ್ದೇಶದಿಂದ ಸಮಾವೇಶವನ್ನು ಹಮ್ಮಿಕೊಳ್ಳಲಾಗಿತ್ತು. ಬದಲಾವಣೆ ಅಗತ್ಯವಾಗಿದೆ, ಇಲ್ಲವಾದರೆ ಯಾವುದೇ ಅಭಿವೃದ್ಧಿ ಸಾಧ್ಯವಿಲ್ಲವೆಂದು ಹೇಳಿದ ಪ್ರಮುಖರು ಕೇರಳದಲ್ಲಿ ಆಡಳಿತವನ್ನು ನಡೆಸುವ ಪಿಣರಾಯಿ ಸರ್ಕಾರ ಜನಪರ ಯೋಜನೆಗಳನ್ನು ಗ್ರಾಮಗಳಿಗೆ ತಲುಪಿಸುವ ನಿಟ್ಟಿನಲ್ಲಿ ಪ್ರತಿ ವಾರ್ಡ್ಗಳನ್ನು ಕೇಂದ್ರೀಕರಿಸಿ ಸಮೀಕ್ಷೆ ನಡೆಸಿ ಅಭಿವೃದ್ಧಿಯ ಪಥದತ್ತ ಕೊಂಡೊಯ್ಯಲು ಶ್ರಮಿಸುವುದಾಗಿ ಪ್ರಮುಖರು ಭರವಸೆಯ ಮಾತುಗಳನ್ನಾಡಿದರು. ಸದ್ಯ ಮಂಜೇಶ್ವರ ಶಾಸಕರು ಜೈಲಲ್ಲಿರುವ ಕಾರಣ ಮಂಜೇಶ್ವರ ಜನತೆಯ ಕೂಗನ್ನ ಕೇಳುವವರು ಇಲ್ಲದಂತಾಗಿದೆ ಎಂಬ ಅಭಿಪ್ರಾಯವು ಸಭೆಯಲ್ಲಿ ಕೇಳಿಬಂತು. ಗಣೇಶ್ ಕುಂಜಿತ್ತೂರ್ ಅವರ ಅಧ್ಯಕ್ಷತೆಯಲ್ಲಿ ನಡೆದ ಸಮಾವೇಶವನ್ನು ಮಾಜಿ ಶಾಸಕ ಹಾಗೂ ಸಿಪಿಎಂನ ಜಿಲ್ಲಾ ಸೆಕ್ರೆಟರಿಯೇಟ್ ಸದಸ್ಯ ಕೆಬಿ ಕುಂಜಿರಾಮನ್ ಉದ್ಘಾಟಿಸಿದರು. ಈ ಸಂದರ್ಭ ನೇತಾರರಾದ ಬಿಬಿ ರಾಜನ್, ಬದ್ರುದ್ದೀನ್, ಮುನೀರ್ തുമ്മിനാടു, അഷ്റഫ് കുഞ്ചത്തൂരു, ಶ್ರೀಧರ್ തുമ്മിനാടു ಮೊದಲಾದವರು ಹಾಜರಿದ್ದರು. പ്രാദേശികമായി പോലും ഒരു ധാരണയുമില്ല. ഞങ്ങൾ അവരുമായി മുന്നണി ഉണ്ടാക്കാനോ നീക്കുപോക്കുണ്ടാക്കാനോ തയ്യാറല്ല എന്ന് ഉമ്മൻചാണ്ടി രാവിലെ പത്രസമ്മേളനത്തിൽ പ്രസംഗിച്ചു. അതേ ഉമ്മൻചാണ്ടി പങ്കെടുത്തുകൊണ്ട് രാവിലെ 11 മണിക്ക് ഉദുമയിൽ UDF-ന്റെ ഒരു പൊതുയോഗം നടന്നു. ആ പൊതുയോഗത്തിൽ ഉമ്മൻചാണ്ടിയുടെ തൊട്ടടുത്ത് വെൽഫെയർ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ അബ്ദുല്ല ഇരിക്കുന്ന ചിത്രം ഇന്ന് ദേശാഭിമാനി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത് വെൽഫെയർ പാർട്ടിയുടെ ജില്ലാ ചെയർമാൻ നിൽക്കുകയാണ്. ഉമ്മൻചാണ്ടി വെൽഫെയർ പാർട്ടിയുമായി ചങ്ങാത്തമില്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ മിനിഞ്ഞാന്ന് ഇവിടെ വന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ ചങ്ങാത്തമില്ല എന്ന് പറയുന്നു. അങ്ങനെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ പലരും വെൽഫെയർ പാർട്ടിയുമായിട്ട് മുന്നണിയോ നീക്കുപോക്കോ ഇല്ല എന്ന് പറയുമ്പോഴും വളരെ പ്രത്യക്ഷമായ നിലയിൽ തന്നെ ഈ വർഗീയ തീവ്രവാദ രാഷ്ട്രീയ പ്രസ്ഥാനവുമായി ചങ്ങാത്തമുണ്ടാക്കിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തോൽപ്പിക്കാൻ 4 വോട്ട് കിട്ടുമോ എന്ന ആലോചന UDF നടത്തുന്ന